അവിവാഹിതയായ 19-കാരിയിൽ ജനിച്ച കുട്ടി, അച്ഛനും അമ്മയും ഉപേക്ഷിച്ച കുട്ടി, രണ്ടാം അച്ഛന്റെ കുത്തുവാക്കുകളും അതിരു കടന്ന ശാസനകളും കേട്ട് വളർന്നു വന്ന കുട്ടി. അവൻ 2 തവണയാണ് ഒരു ഡിഗ്രി പോലുമില്ലാതെ കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. ഏതാണ്ട് 10 വർഷത്തോളമാണ് വിവിധ കമ്പനികളിൽ ഒരു സാധാരണ തൊഴിലാളിയായി ജോലി ചെയ്തത്. 42-ാമത്തെ വയസ്സിലാണ് പെറ്റമ്മയെ അദ്ദേഹം ആദ്യമായി ഒരു നോക്ക് കാണുന്നത്. പറയുമ്പോൾ ഒരു ദുരന്ത കഥയായിട്ട് തോന്നുന്നുണ്ടോ? എന്നാൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇന്ന് അദ്ദേഹം സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന പ്രൈവറ്റ് യാട്ടിന്റെ ഏകദേശ വില 1200 കോടിയിലധികം ഇന്ത്യൻ രൂപയാണ്. അദ്ദേഹത്തിന്റെ ആകെ ആസ്തി നമ്മൾ നോക്കുകയാണെങ്കിൽ 8.6 ലക്ഷം കോടി ഇന്ത്യൻ രൂപ. നമസ്കാരം, എൻ്റെ പേര് അനുരാഗ്. ഇന്ന് പറയാൻ പോകുന്നത് മലയാളത്തിൽ അധികം ചർച്ച ചെയ്ത് കണ്ടിട്ടില്ലാത്ത, എന്നാൽ നമ്മളെല്ലാവരും നിർബന്ധമായി കേട്ടിരിക്കേണ്ട ഒരു കഥയാണ് ഒറാക്കിളിന്റെ സഹസ്ഥാപകനും ചെയർമാനുമായ ലാരി എല്ലിസന്റെ ദുരന്തത്തെ അതിജീവിച്ച യഥാർത്ഥ കഥ. ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു കാര്യം പറയാം. ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് നടത്താൻ ആഗ്രഹിക്കുന്ന ആളാണോ നിങ്ങൾ? എന്നാൽ ഒരു സത്യം പറയാം, അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് അറിവില്ലാതെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമെല്ലാം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇവിടെയാണ് 30 വർഷത്തിലധികം എക്സ്പീരിയൻസും 50 ലക്ഷത്തിലധികം കസ്റ്റമേഴ്സും ഉള്ള മോത്തിലാൽ ഒസ്വാലിന്റെ പ്രാധാന്യം. ഇവിടെ നമ്മളൊരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങുകയാണെങ്കിൽ ഒരു പേഴ്സണൽ ഫിനാൻസ് അഡ്വൈസറെ നമുക്ക് കിട്ടുന്നതാണ്. ഇദ്ദേഹം നമുക്ക് എപ്പോഴെല്ലാം എവിടെയെല്ലാം കൃത്യമായിട്ട് ഇൻവെസ്റ്റ്മെൻ്റ് നടത്താം എന്ന കാര്യം നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ അതാത് സമയത്ത് തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നതാണ്. മോത്തിലാൽ ഒസ്വാൾ പ്ലാറ്റ്ഫോം വഴിയോ അല്ലെങ്കിൽ ഇവരുടെ ആപ്പ് വഴിയോ ഈ അഡ്വൈസുകളെല്ലാം സ്വീകരിച്ച് കൃത്യമായ സ്ഥലത്ത് പണം നഷ്ടപ്പെടാതെ ലാഭമുണ്ടാക്കാനുള്ള സാധ്യതകളോടെ നമുക്ക് ഇൻവെസ്റ്റ്മെൻ്റ് നടത്താൻ സാധിക്കുന്നതാണ്. ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻ്റ് നടത്തണമെങ്കിൽ നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് നിർബന്ധമാണ്. അതിന് ആധാർ കാർഡ്, പാൻ കാർഡ്, ബാങ്ക് പ്രൂഫ് തുടങ്ങിയ രേഖകളാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇങ്ങനെയൊരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങുമ്പോൾ വെൽക്കം ബാസ്ക്കറ്റിൽ നമുക്ക് AI ബേസ്ഡ് ടൂൾസും ബ്രോക്കറേജ് റിവേഴ്സലും കിട്ടുന്നതാണ്. എന്താണെങ്കിലും മോത്തിലാൽ ഒസ്വാലിൻ്റെ ഒരു ഫ്രീ ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങാൻ വേണ്ട ലിങ്കുകളും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ അക്കൗണ്ട് മെയിൻ്റനൻസ് ചാർജ് 0 ആണ് കേട്ടോ. അപ്പോൾ ബന്ധപ്പെട്ട രേഖകളെല്ലാം ശ്രദ്ധാപൂർവ്വം വായിച്ചു നോക്കിയ ശേഷം പറ്റുന്നവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇനിയും സമയം കളയേണ്ട, നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ടതും കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതുമായ ലാരി എല്ലിസന്റെ യഥാർത്ഥ കഥയിലേക്ക് പോവാം. 1944 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ന്യൂയോർക്കിൽ 19 വയസ്സുള്ള അവിവാഹിതയായ ഒരു ജൂത പെൺകുട്ടിക്ക് ഒരു മകൻ ജനിക്കുകയാണ്. അച്ഛനെന്ന് പറയുന്നത് ഒരു ഇറ്റാലിയൻ വംശജനായ അമേരിക്കൻ ആർമിയിൽ ജോയിൻ ചെയ്ത ഒരു പൈലറ്റ് ആയിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും ഒരു കുട്ടി ജനിക്കുകയാണ്. എന്നാൽ ജൂതമത വിശ്വാസ പ്രകാരം അവിവാഹിത ഗർഭിണിയാവുന്നതും പ്രസവിക്കുന്നതുമെല്ലാം അവരുടെ മതത്തിൽ നിഷിദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഈ കുട്ടി ജനിച്ചിരിക്കുന്നു. കുട്ടി ജനിച്ചത് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമാവുന്നില്ല. എന്താണെങ്കിലും ഫ്ലോറൻസ് പെൽമാൻ എന്ന് പേരുണ്ടായിരുന്ന അമ്മ 19-വയസ്സുകാരിയായ ടീനേജറായ ആ കുട്ടി ഈ ചെറിയ മകനെ വളർത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. കുറച്ചു കാലം അമ്മ ഈ കുട്ടിയെ പരിചരിക്കുന്നുണ്ട്. എന്നാൽ 9-ാമത്തെ മാസത്തിൽ ആ കുട്ടിക്ക് ന്യൂമോണിയ വരികയാണ്. ഇനിയും ഈ കുട്ടിയെ നോക്കാൻ സാധിക്കില്ല എന്ന് തന്നെ അമ്മ തീരുമാനിക്കുന്നു. അങ്ങനെ ഈ അമ്മയുടെ ആൻറ്റിക്കും അങ്കിളിനും ഈ കുട്ടിയെ ദത്തു നൽകിയ ശേഷം അമ്മ പിന്നെ മകനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കുകയാണ്. ലൂയിസ് എല്ലിസൺ ലില്ലിയാൻ എന്നായിരുന്നു ഈ അങ്കിളിൻ്റെയും ആൻറ്റിയുടെയും പേര്. ചിക്കാഗോയിലാണ് ഇവരുടെ താമസം. ഈ കുട്ടി എന്തായാലും, ലാരി എല്ലിസൺ എന്തായാലും, ഈ ചിക്കാഗോയിൽ വളർന്നു വരികയാണ്. എന്നാൽ രണ്ടാം അച്ഛന്, അതായത് അങ്കിളിന്, ഈ കുട്ടിയെ അത്രയ്ക്ക് ഇഷ്ടമാണോ എന്ന കാര്യം സംശയമാണ്. കാരണം പലപ്പോഴും ലാരി എല്ലിസൺ തൻ്റെ ഇൻ്റർവ്യൂസിൽ അച്ഛൻ തന്നെ നന്നായിട്ട് കുറ്റപ്പെടുത്തിയിരുന്നു എന്ന കാര്യം പറയാറുണ്ട്. എന്നാൽ തന്നെ ഉപേക്ഷിച്ചു പോയ സ്വന്തം അമ്മ, അതായത് ബയോളജിക്കൽ അമ്മയിലും ഉപരി തന്നെ ജീവനോളം സ്നേഹിക്കുന്ന ലില്ലിയാൻ എന്ന് പറയുന്ന അമ്മയായിരുന്നു ഈ കുട്ടിക്ക് വളരെയധികം ഇഷ്ടം. എന്തായാലും ചിക്കാഗോയിൽ തന്നെ ഇദ്ദേഹം തൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തുകയാണ്. ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ചിക്കാഗോയിൽ തന്നെ ഉണ്ടായിരുന്ന സൗത്ത് ഷോർ ഹൈസ്കൂളിലാണ് ഈ കുട്ടി പഠിക്കുന്നത്. ലാരി എല്ലിസൺ പഠിക്കുന്ന സമയത്ത് ഒരു ആബ്സെന്റ് മൈൻഡഡ് ആയിട്ടുള്ള, കാര്യങ്ങളൊന്നും അത്ര പെട്ടെന്ന് ശ്രദ്ധിക്കാത്തൊരു കുട്ടിയായിരുന്നു എന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും ജനിച്ച ശേഷം അച്ഛനും അമ്മയും ഉപേക്ഷിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, ഒരു ജൂത കുടുംബത്തിൽ ഈ കുട്ടി വളർന്നിരുന്നുവെങ്കിലും ഈ കുട്ടി ഒരു അവിശ്വാസിയായിരുന്നു. അതായത് ദൈവങ്ങളിലൊന്നും വിശ്വസിക്കാത്ത ഒരാളായിട്ടാണ് വളർന്നു വരുന്നത്. ഈ സമയത്ത് തന്നെ, ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്, ദൈവം എന്ന ആ കോൺസെപ്റ്റുകൾ അല്ലെങ്കിൽ ആ വിശ്വാസങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ള തെളിവുകളൊന്നും എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിൽ വിശ്വസിക്കുന്നില്ല. പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ ഞാൻ ബഹുമാനിക്കുന്നു, അത് അവരുടെ വിശ്വാസം. പക്ഷേ ഈ കാര്യത്തിൽ വിശ്വസിക്കാൻ വേണ്ട തെളിവുകൾ എനിക്കില്ലാത്തതുകൊണ്ട്
ഞാൻ ഈ കാര്യത്തിലൊന്നും വിശ്വസിക്കില്ല. എന്താണെങ്കിലും ലാരി എലിസൺ തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയാണ്. 1962 ഇദ്ദേഹം കോളേജിൽ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അമേരിക്കയിൽ തന്നെയുള്ള യൂണിവേഴ്സിറ്റി ഓഫ് ഇല്ലിനോയ്സിലാണ് ഇദ്ദേഹം പഠിക്കാൻ വേണ്ടി പോകുന്നത്. എന്നാൽ 2 വർഷം ഇദ്ദേഹം അവിടെ പഠിക്കുന്നുണ്ട്. ഈ സമയത്താണ് തന്നെ ജീവനോളം സ്നേഹിച്ചിരുന്ന, താൻ ജീവനോളം സ്നേഹിക്കുന്ന ലില്ലിയാൻ എന്ന് പറയുന്ന തൻ്റെ വളർത്തമ്മ മരണപ്പെടുന്നത്. ഈ വാർത്ത ഇദ്ദേഹത്തെ വളരെയധികം ദുഃഖിപ്പിക്കുന്നുണ്ട്. ഇദ്ദേഹം അതുകൊണ്ട് തന്നെ ഫൈനൽ പരീക്ഷ എഴുതാതെ കോളേജിൽ നിന്നും മടങ്ങി വരികയാണ്. ലില്ലിയാൻ എന്ന വളർത്തമ്മയുടെ മരണത്തോടെ അച്ഛൻ, അതായത് വളർത്തച്ഛൻ, വീണ്ടും ഈ കുട്ടിയോട് മോശമായിട്ട് പെരുമാറുകയാണ്. ഇനി നിനക്ക് ഈ വീട്ടിൽ നിന്നും ചില്ലിക്കാശ് തരില്ല എന്ന് വളരെ ഓപ്പണായിട്ട് വളർത്തച്ഛൻ പറയുകയാണ്. നിന്നെക്കൊണ്ട് ഒരു ഉപകാരവുമില്ല, ഒന്നിനും കൊള്ളില്ല തുടങ്ങിയ കുറ്റവാക്കുകളും അദ്ദേഹത്തിന് തൻ്റെ കോളേജ് കാലഘട്ടത്തിൽ കേൾക്കേണ്ടി വരുന്നുണ്ട്. വളർത്തമ്മയുടെ മരണത്തോടെ ഒരു ഡിഗ്രി പോലും ഇല്ലാതെയാണ് ഇദ്ദേഹം കോളേജിൽ നിന്ന് പുറത്തേക്ക് വന്നത്, അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ തനിക്ക് ഡിഗ്രി നേടണം എന്ന അമിതമായ ആഗ്രഹം ഇദ്ദേഹത്തിന് ഉണ്ടാവുന്നുണ്ട്. 1966 അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി ഓഫ് ചിക്കാഗോയിൽ ചേർന്ന് ഒരു ഡിഗ്രി നേടാൻ ഇദ്ദേഹം ശ്രമിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾക്ക് വലിയ മാറ്റമൊന്നുമില്ലായിരുന്നു. അവിടെ നിന്നും ഇദ്ദേഹം ഡിഗ്രി നേടാതെ പുറത്തേക്ക് വരികയാണ്. പിന്നീട് ജോലി ചെയ്യണം എന്ന ആഗ്രഹത്തോടെ ഇദ്ദേഹം കാലിഫോർണിയയിലേക്ക് വണ്ടി കയറുകയാണ്. അവിടെ വെച്ച് ഈ കോഡിങ്ങുമായി ബന്ധപ്പെട്ട, കമ്പ്യൂട്ടറുകളുമായി ബന്ധപ്പെട്ട ഒരുപാട് ജോലികൾ ഇദ്ദേഹം ചെയ്യുകയാണ്. 1-2 വർഷമല്ല, 10 വർഷത്തോളം ഇദ്ദേഹം വിവിധ സോഫ്റ്റ്വെയർ കമ്പനികളിലും കമ്പ്യൂട്ടറുകളുമായി ബന്ധപ്പെട്ട കമ്പനികളിലും കഠിനമായി തന്നെ ജോലി ചെയ്യുകയാണ്. ഈ ജോലി ചെയ്യുന്ന സമയത്തെല്ലാം ഇദ്ദേഹത്തിൻ്റെ സ്കില്ലുകൾ ഉയർത്തിക്കൊണ്ടുവരാനും നല്ല കാര്യങ്ങൾ പഠിക്കാനും വേണ്ട കാര്യങ്ങൾ തിരുത്താനും ഇദ്ദേഹം തയ്യാറാവുന്നുണ്ട്. അതുകൊണ്ട് താൻ ചെയ്യുന്ന ജോലിയിൽ ഒരു എക്സ്പേർട്ടായി ഇദ്ദേഹം 10 വർഷത്തോളം ജോലി ചെയ്യുകയാണ്. ആംബെക്സ്, ആംഡാൽ പോലുള്ള കമ്പനികളിലും പിന്നെ IBMന്റെ ഒരു സബ് കമ്പനികളിലുമെല്ലാം ഇദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ 10 വർഷം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു റിസർച്ച് പേപ്പർ തടയുകയാണ്. IBMന്റെ ഒരു റിസർച്ച് പേപ്പറായിരുന്നു ഇദ്ദേഹം വായിച്ചത്. അതായത് ലാർജ് ക്വാണ്ടിറ്റി ഓഫ് ഡാറ്റകൾ മാനേജ് ചെയ്യാൻ ആവശ്യമായ റിലേഷണൽ ഡാറ്റാബേസിനെ കുറിച്ചായിരുന്നു ഇദ്ദേഹം വായിച്ചത്. ഇത് ഇദ്ദേഹത്തിന് വല്ലാതെ സ്ട്രൈക്കിയാണ്. ഇതാണ് ലോകത്തിൻ്റെ ഭാവി, ഇതുകൊണ്ട് വലിയൊരു ബിസിനസ് ചെയ്യാം, വലിയൊരു കമ്പനി കെട്ടിപ്പടുക്കാം തുടങ്ങിയ ആഗ്രഹങ്ങൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ സ്ട്രൈക്കിയാണ്. എന്നാൽ IBM പോലും ഇതിൻ്റെ ഒരു വാണിജ്യ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്നില്ല. ഒരു ജസ്റ്റ് ഒരു റിസർച്ച് ടോപ്പിക്കായിട്ട്, അല്ലെങ്കിൽ ഒരു റിസർച്ച് പേപ്പറായിട്ട് മാത്രമായിരുന്നു ഇവർ കണ്ടിരുന്നത്, IBM പോലും കണ്ടിരുന്നത്. അതിൻ്റെ ഒരു പ്രായോഗിക തലത്തെക്കുറിച്ച് അധികം ആരും ചിന്തിച്ചിരുന്നില്ല. എന്നാൽ ലാരി എലിസൺ ഈ പേപ്പർ വായിച്ച ഉടൻ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുകയാണ്. റിലേഷണൽ ഡാറ്റാബേസ് എന്ന് പറയുന്ന സമയത്ത് ഈ ഡാറ്റ സയൻസുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുന്ന കമ്പ്യൂട്ടറുകളുമായി കുറച്ചുകൂടെ അറിവുള്ള ആളുകൾക്ക് അതിനെപ്പറ്റി അറിയാൻ സാധ്യതയുണ്ട്. ഞാനിതിനെക്കുറിച്ച് വായിച്ച സമയത്ത് കാര്യമായിട്ടൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല എങ്കിലും കഥ പറയുമ്പോൾ അത് പറയണമല്ലോ. അതുകൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യം, ലാർജ് ക്വാണ്ടിറ്റി ഓഫ് ഡാറ്റ ഓർഗനൈസ്ഡായി ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. അതായത് നമ്മൾ ഈ ഡാറ്റകൾ കുറേ അധികം തന്നെ കമ്പനികൾക്കും ഗവൺമെൻറ്റിനും എല്ലാം ആവശ്യമുണ്ടാവും. ഇതെല്ലാം ഫയൽസ് ആയിട്ട് സേവ് ചെയ്യാതെ സെറ്റ് ഓഫ് ടേബിൾസ് ആയിട്ട്, റോസ് ആയിട്ടും കോളംസ് ആയിട്ടും അറേഞ്ച് ചെയ്താൽ വളരെ എളുപ്പത്തിൽ ഇതിനെ ആക്സസ് ചെയ്യാനും യൂസ് ചെയ്യാനും സാധിക്കും. ഈ ഒരു പരിപാടിനെയാണ് റിലേഷണൽ ഡാറ്റാബേസ് എന്ന് പറയുക. ആ ഒരു ഡാറ്റാബേസ് ആണത്, അത്രത്തോളം ഡാറ്റകൾ വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു വാണിജ്യ സാധ്യതയാണ് ഇദ്ദേഹം തിരിച്ചറിയുന്നത്. പണ്ട് ഇദ്ദേഹം ജോലി ചെയ്ത സ്ഥലത്ത് നിന്ന് പരിചയപ്പെട്ട, നല്ല കഴിവുണ്ടായിരുന്ന, നന്നായിട്ട് പ്രോഗ്രാമിംഗ് എല്ലാം ചെയ്യാനറിയുന്ന ബോബ് മിനർ എന്ന് പറയുന്ന വ്യക്തിയെയും എഡ് ഓഡ്സ് എന്ന് പറയുന്ന വ്യക്തിയെയും ചേർത്തുകൊണ്ട് 3 ആൾ ചേർന്ന് ഒരു കമ്പനി സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഇവരുടെ കയ്യിൽ നിന്നും എടുത്ത $2,000 ആദ്യമായിട്ട് ഇവർ ഈ കമ്പനി തുടങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ലബോറട്ടറി എന്ന പേരിൽ ഇവർ ചെറിയ രീതിയിൽ വർക്ക് ചെയ്തു തുടങ്ങുകയാണ്. അധികം വൈകാതെ തന്നെ ഇവർ സ്വന്തമായിട്ട് SQL, സ്ട്രക്ചേർഡ് ക്വറി ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുകയാണ്. കമ്പനി വളരെ പെട്ടെന്ന് വളരും എന്നൊരവസ്ഥയെത്തുകയാണ്. കമ്പനി വളരെ പെട്ടെന്ന് വളരാനുണ്ടായ പ്രധാന ഒരു കാരണം, അമേരിക്കൻ CIA, സെൻട്രൽ ഇൻ്റലിജൻസ് ഏജൻസി, ഏതാണ്ട് $50,000 ഒരു കരാർ ഈ കമ്പനിക്ക് കൊടുക്കുകയാണ്. അവർക്ക് സ്വന്തമായിട്ടൊരു റിലേഷണൽ ഡാറ്റാബേസ് ഉണ്ടാക്കണം എന്നതായിരുന്നു അവർ ഈ ചെറിയ കമ്പനിയെ ഏൽപ്പിച്ച ആവശ്യം. എന്താണെങ്കിലും കൃത്യമായി ആ കാര്യവും ഇവർ ചെയ്തു കൊടുക്കുകയാണ്. അന്ന് ഈ പ്രൊജക്റ്റ് ഇവർക്ക് കൊടുക്കുന്ന സമയത്ത് പ്രൊജക്റ്റ് കോഡായി CIA പറഞ്ഞത് ഒറാക്കിൾ എന്നായിരുന്നു. അതായത് സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ലബോറട്ടറിക്ക് ആദ്യമായി കൊടുത്ത വർക്കിൻ്റെ കോഡ് നെയിമായിരുന്നു ഒറാക്കിൾ. അതുതന്നെയാണ് പിന്നീട് ഈ കമ്പനിക്ക് ഒറാക്കിൾ എന്ന പേരിടാൻ ഈ 3 പേരെയും പ്രേരിപ്പിച്ചതും.
പിന്നീട് ഒരു വർഷം കഴിയുമ്പോൾ അതായത് 1979 ഇവർ കമേഴ്ഷ്യൽ റിലേഷണൽ ഡാറ്റാബേസ് ഉണ്ടാക്കുകയാണ്. അതിന് ഇവർ കൊടുത്ത പേര് ഒറാക്കിൾ 2 എന്നായിരുന്നു. ഇത്രയും ആയപ്പോൾ ഇതിൻ്റെ ഒരു ബിസിനസ് സാധ്യത, അതായത് ബിസിനസ്സുകാർക്ക് ഈ ഡാറ്റകൾ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റണം, മാനേജ് ചെയ്യാൻ പറ്റണം, അത് യൂസ് ചെയ്യാൻ പറ്റണം, അതുപോലെ ഗവൺമെൻറ് ഫേമുകൾക്ക് ഇതാവശ്യമുണ്ട്, ഫിനാൻഷ്യൽ ഫേമുകൾക്ക് ഇതാവശ്യമുണ്ട്, ഇതിൻ്റെ ആവശ്യം ലോകമെമ്പാടും ഉണ്ടായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇതിൽ നല്ലൊരു ബിസിനസ് സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി സാക്ഷാൽ IBM ഈ രംഗത്തേക്ക് ചുവടുവെക്കുകയാണ്. IBM പോലുള്ള വലിയൊരു കമ്പനി ഈ രംഗത്തേക്ക് വന്നാൽ എന്തായാലും ചെറിയ കമ്പനികൾ പൂട്ടിപ്പോവാനുള്ള സാധ്യത വളരെയധികമാണ്. IBM അധികം വൈകിയിട്ടൊന്നുമില്ല, അവർ വളരെ എളുപ്പത്തിൽ ഒരു SQL ഉണ്ടാക്കുകയാണ്, അവർ റിലേഷണൽ ഡാറ്റാബേസ് രംഗത്തേക്ക് ചുവടുവെക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ലാരി എല്ലിസൺ നോക്കിയത് IBMന്റെ ഈ ഒരു വർക്കിന്റെ പോരായ്മകൾ എന്താണ്. അദ്ദേഹം നോക്കിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇവരുടെ SQL ഇവരുടെ സെർവറിൽ മാത്രം വർക്ക് ചെയ്യുന്ന രീതിയിലായിരുന്നു ഡെവലപ്പ് ചെയ്തത്. എന്നാൽ ലാരി എല്ലിസൺ ഈ സമയത്ത് ഗവൺമെൻറ്റുകളെയും ബിസിനസ്സുകളെയും എല്ലാം കേന്ദ്രീകരിച്ച് എല്ലാ കമ്പ്യൂട്ടറുകളിലും റൺ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു റിലേഷണൽ ഡാറ്റാബേസ് സിസ്റ്റം നിർമ്മിക്കാനുള്ള റിസർച്ചിലേക്ക് തൻ്റെയും തൻ്റെ ടീമിൻ്റെയും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. 1983 സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ലബോറട്ടറി എന്ന പേര് മാറ്റി ഒറാക്കിൾ എന്ന പേര് ഇവർ കമ്പനിക്ക് വേണ്ടി സ്വീകരിക്കുന്നുണ്ട്. 1983 എന്ന് പറയുന്ന വർഷത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക, ഇന്ത്യ ആദ്യമായി വേൾഡ് കപ്പ്, ക്രിക്കറ്റ് വേൾഡ് കപ്പ് വിൻ ചെയ്ത വർഷമായിട്ടാണ്. എന്നാൽ 1983 January 1 ഇന്റർനെറ്റിൻ്റെ ജനനമായി കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ഇന്റർനെറ്റിൻ്റെ ജന്മദിനമായി കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം കമ്പ്യൂട്ടറുകളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സോഫ്റ്റ്വെയറുകളുമായി ബന്ധപ്പെട്ട ബിസിനസ് ഇനി വലിയ രീതിയിൽ ബൂം ചെയ്യാൻ പോവുകയാണ്. അതേ കാര്യം തന്നെയാണ് പിന്നീടുള്ള വർഷങ്ങളിൽ സംഭവിക്കുന്നത്. 1986 ഒറാക്കിൾ കോർപ്പറേഷൻ എന്ന കമ്പനി IPO ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്കറിയാം 1990 ഒരു സാമ്പത്തിക ഞെരുക്കം അമേരിക്കയെ ബാധിക്കുന്നുണ്ട്. എന്നാൽ തൻ്റെ ഇന്നോവേഷനിലൂടെ, തൻ്റെ പുതിയ കണ്ടെത്തലുകളിലൂടെ, പുതിയ മാറ്റങ്ങളിലൂടെ, വിപണിയെ അറിഞ്ഞ് ബിസിനസ് നടത്താനുള്ള തന്ത്രങ്ങളിലൂടെ ലാരി എല്ലിസൺ ഈ സാമ്പത്തിക ഞെരുക്കത്തെ പോലും ക്രിയാത്മകമായ രീതിയിൽ മറികടക്കുകയാണ്. 1992 സമയത്ത് ഒറാക്കിൾ 7 എന്ന അക്കാലഘട്ടത്തിലെ മോസ്റ്റ് പോപ്പുലർ ഡാറ്റാബേസ് സോഫ്റ്റ്വെയർ പുറത്തേക്ക് വരികയാണ്. ഇത് വിപണിയെ തന്നെ തൂത്തുവാരുകയാണ്. ബാങ്കുകൾ, കോർപ്പറേഷനുകൾ, ഗവൺമെൻറ്റുകൾ, എയർലൈനുകൾ, റീറ്റെയിലേഴ്സ് എല്ലാം തന്നെ ഈ സോഫ്റ്റ്വെയർ വ്യാപകമായിട്ട് ഉപയോഗിക്കുകയാണ്. ഒറാക്കിൾ 7 വോൺ ഓവർ മാർക്കറ്റ് എന്നാണ് പല സ്ഥലത്തും ഇതേക്കുറിച്ച് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. ഒറാക്കിൾ 7 പുറത്തു വന്നതോടെ നമുക്കറിയാം പിന്നീടുള്ളത് വിജയത്തിൻ്റെ വർഷങ്ങളാണ്. 2000 സമയത്ത് ലോകത്തിലെ തന്നെ മോസ്റ്റ് പെയ്ഡ് എക്സിക്യൂട്ടീവ് ആയിട്ട് ഇദ്ദേഹം മാറുകയാണ്. ഇദ്ദേഹത്തിൻ്റെ വാർഷിക വരുമാനം അല്ലെങ്കിൽ വാർഷിക ശമ്പളം മാത്രം 1.84 ബില്യൺ US ഡോളറുകളായിരുന്നു. അതായത് അന്നത്തെ സമയങ്ങളിൽ ഒരാൾ പോലും, ഒരു എക്സിക്യൂട്ടീവ് പോലും ഇത്രത്തോളം വലിയ ശമ്പളം മേടിച്ചിരുന്നില്ല. 1.84 ബില്യൺ എന്ന് പറയുമ്പോൾ, അതും 2000 എന്ന് പറയുമ്പോൾ എത്ര വലിയ തുകയായിരിക്കും. അതുകൂടാതെ മറ്റൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. നമുക്കറിയാം 1990 അവസാനം എന്ന് പറയുന്നത് ഇന്റർനെറ്റിൻ്റെ ഒരു ബൂം ഉണ്ടായ കാലഘട്ടമാണ്. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഈലോൺ മസ്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ X എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സൈറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പേപ്പാലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇന്റർനെറ്റിനെ എങ്ങനെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ പല ആളുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ബിൽ ഗേറ്റ്സിൻ്റെ കമ്പനിയുടെ വളർച്ചയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആപ്പിളിനെ കുറിച്ച് പറഞ്ഞപ്പോൾ 90 അവസാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ചൈനയിലെ ബിസിനസ് ഭീമനായ ജാക്ക് മായെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആലിബാബയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത് 1990 അവസാനത്തിലാണ്. അതായത് ഇന്റർനെറ്റ് .com ബൂമാണ് ആ സമയത്ത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ നിരവധി കമ്പനികൾ, ഇന്റർനെറ്റ് കമ്പനികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പൊട്ടിമുളക്കിയാണ്, ഷെയറുകൾ കുതിച്ചുയരുകയാണ്. എന്നാൽ ഇതിനൊരു അവസാനം 2000 തുടക്കത്തോടെ ഉണ്ടാവുകയാണ്. ഇന്റർനെറ്റ് ബബിൾ അവിടെ ബേസ്റ്റ് ആവുകയാണ്, ഇന്റർനെറ്റ് ബബിൾ പൊട്ടിപ്പോവുകയാണ്. അതുമൂലം സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് എല്ലാ കമ്പനികളും കൂപ്പുകുത്തുകയാണ്, ഷെയറുകൾ വ്യാപകമായിട്ട് ഇടിയാണ്. പിന്നീടുള്ള വർഷങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു സാമ്പത്തിക മാന്ദ്യം പോലെ തന്നെ കടന്നുപോയ വർഷങ്ങളാണ്. എന്നാൽ 2000 ശേഷം ഈ ബബിൾ ബേസ്റ്റ് ചെയ്ത വർഷത്തിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിലും പിന്നീടുള്ള 10 കൊണ്ട് ഒറാക്കിൾ കോർപ്പറേഷൻ ഉണ്ടായിട്ടുള്ളത് ഷെയറുകളിൽ 3x വില വർധനവാണ്. അതായത് തൻ്റെ ദീർഘവീക്ഷണം കൊണ്ടും ബിസിനസ് ചെയ്യാനുള്ള പ്രത്യേക കഴിവ് കൊണ്ടും ലാരി എല്ലിസൺ തൻ്റെ കമ്പനിയെ നല്ല രീതിയിൽ തന്നെ പിടിച്ചു നിർത്തുകയായിരുന്നു. ഒരുപാട് ബിസിനസ്സുകൾ ഒറാക്കിൾ ചെയ്യുന്നുണ്ട്. സോഫ്റ്റ്വെയർ നിർമ്മിക്കുക, ഹാർഡ്വെയറുകൾ നിർമ്മിക്കുക, അത് മാനുഫാക്ചറിങ് നടത്തുക, അതുപോലെ വിൽപ്പന നടത്തുക, ഫിനാൻസിങ്, ട്രേഡിങ്, കൺസൾട്ടിങ്, ഇങ്ങനെ ഇവരുടെ ബിസിനസ് പല മേഖലകളിലേക്കും വ്യാപിച്ച് കിടക്കുകയാണ്, ഡൈവേഴ്സിഫൈ ചെയ്ത് കിടക്കുകയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ 2019-2020 കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ലോകത്തെ പിടിച്ചുപുലുക്കിയ കോവിഡ് മഹാമാരി ഉണ്ടായിട്ടുണ്ട്. ഈ സമയത്ത് വല്ലാതെ ഹിറ്റായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, നിങ്ങളുടെ മനസ്സിലേക്ക് വരും എന്നെനിക്കറിയാം. സൂം ആയിരുന്നു ആപ്ലിക്കേഷൻ. നമ്മൾ പല കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആളുകളാവട്ടെ, സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളാവട്ടെ, ഇനി പഠിക്കുന്ന വിദ്യാർത്ഥികളാവട്ടെ, ഒരുപാട് പേര് സൂം യൂസ് ചെയ്തിട്ടുണ്ട്.
ഈ സൂം 2020കളിലെല്ലാം യൂസ് ചെയ്തിരുന്ന ക്ലൗഡ് ഒറാക്കിൾ ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ ആയിരുന്നു. അതായത് അവന്റെ വളർച്ചയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഈ കാര്യം പറഞ്ഞു എന്ന് മാത്രം. എന്താണെങ്കിലും വിജയത്തിന്റെ വർഷങ്ങളിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കമ്പനി വലിയ രീതിയിൽ വളരുകയാണ്, നല്ല ഷെയർ ഹോൾഡിംഗ് തന്നെയുള്ള ഇദ്ദേഹത്തിന്റെ വരുമാനവും കാര്യമായി വർദ്ധിക്കും എന്ന് നമുക്കറിയാം. ഇന്ന് ഞാൻ ഫോർബ്സ് മാഗസിന്റെ പട്ടിക എടുത്തു നോക്കിയ സമയത്ത് അദ്ദേഹത്തിന്റെ സ്ഥാനം ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ 6ാം സ്ഥാനത്താണ്. 109.5 ബില്യൺ US ഡോളർ ആണ് അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത്. ഇത്രയും വലിയ പണമുള്ള ആൾ ലക്ഷറിക്ക് വേണ്ടിയും പണം ചിലവാക്കും എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് യാട്ടിന് 1200 കോടിയിലധികം മതിപ്പുണ്ട്. അദ്ദേഹം തന്റെ ആഡംബര ജീവിതത്തിനും വല്ലാതെ പേരുകേട്ട ഒരു മനുഷ്യനാണ്. നന്നായിട്ട് ആഡംബരം കാണിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. ആഡംബര ദ്വീപുകൾ സ്വന്തമാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രധാന ഹോബി. ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ മുൻനിരയിൽ നിൽക്കുന്ന പല ആളുകളും അല്ലെങ്കിൽ നന്നായിട്ട് ശമ്പളം മേടിക്കുന്ന സെലിബ്രിറ്റികളും ചാരിറ്റിക്ക് വേണ്ടി ഒരുപാട് പണം ചെലവഴിക്കാറുണ്ട്. നമ്മളത് കാണാറുണ്ട്. കാരണം ഇത് മരിക്കുമ്പോൾ കൊണ്ടുപോകില്ല എന്ന് നമുക്കറിയാം. തലമുറകളിലേക്ക് കൊടുത്താലും ഒരു പണിയും ചെയ്യാതെ എത്ര തലമുറ വേണമെങ്കിലും മുന്നോട്ട് ജീവിക്കാൻ ആവശ്യമായ സ്വത്ത് ഇപ്പം തന്നെ അവർ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ കേസിലേക്ക് നമ്മൾ വരികയാണെങ്കിലും ഹെൽത്തിലും എഡ്യൂക്കേഷനിലും ഇദ്ദേഹം നന്നായിട്ട് തന്നെ ചാരിറ്റി നടത്താറുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് വരികയാണെങ്കിൽ, പേഴ്സണൽ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് വരികയാണെങ്കിൽ, ഇദ്ദേഹം 4 വിവാഹം കഴിക്കുന്നുണ്ട്. 4 പേരും ഡൈവേഴ്സ്ഡ് ആവുന്നുണ്ട്. നമുക്കറിയാം പേഴ്സണൽ കാര്യമാണ്. 2 കുട്ടികളും ഇദ്ദേഹത്തിനുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ 42ാമത്തെ വയസ്സിൽ ഇദ്ദേഹം അമ്മയെ കണ്ടുമുട്ടി എന്ന വാർത്തകൾ പല സ്ഥലത്തും കാണാറുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. 42ാമത്തെ വയസ്സിലാണ് ഇദ്ദേഹം ആദ്യമായിട്ട് തന്നെ പ്രസവിച്ച തൻ്റെ റിയൽ അമ്മയെ, അതായത് ബയോളജിക്കൽ മദറിനെ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്. ലാരി എലിസണും അദ്ദേഹത്തിൻ്റെ കൂടെ മുൻപ് വർക്ക് ചെയ്തിരുന്ന രണ്ടുപേരും ചേർന്ന് $2000 മാത്രം മുതൽ മുടക്കി നിർമ്മിച്ച ഒരു സോഫ്റ്റ്വെയർ കമ്പനി. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ റിലേഷണൽ ഡാറ്റാബേസ് സോഫ്റ്റ്വെയർ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയായി മാറിയിരിക്കുകയാണ്. 135,000ത്തിലധികം തൊഴിലാളികളാണ് ഈ കമ്പനിക്ക് മാത്രമുള്ളത്. അതായത് ഒരാളുടെ ദീർഘവീക്ഷണം, ഒരു ചെറിയ കാര്യം വായിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് ഇത്രയും വലിയൊരു ബിസിനസ് സക്സസ് ആയിട്ട് മാറിയിട്ടുള്ളത്. ഈ കമ്പനിയുടെ വാർഷിക വരുമാനം ഏകദേശം 40 ബില്യൺ US ഡോളറിലും അധികമാണ്. അപ്പോൾ കമ്പനിയുടെ വലിപ്പം നമുക്ക് ആലോചിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ ഒരു പേപ്പറുമായിട്ട് കയ്യിൽ പോക്കറ്റിൽ കാശൊന്നും ഇല്ലാതിരുന്ന് വായിച്ച സമയത്ത് ഒരു സ്പാർക്ക് കത്തിയതുകൊണ്ടും അധ്വാനിക്കാൻ ഒരു മനസ്സുള്ളതുകൊണ്ടുമാണ് ഇത്രയും വലിയൊരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചത്. ഈ കാര്യങ്ങൾ നമുക്കും സാധിക്കുന്നതാണ്, പക്ഷേ നമ്മൾ അധ്വാനിക്കണം എന്ന് മാത്രം. ഇത്രയും വലിയ കമ്പനിയൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിലും നമ്മളിപ്പോൾ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളെ കുറച്ചെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാൻ ഇവരുടെ കഥകളെല്ലാം ഒരുപക്ഷെ നമ്മളെ സഹായിച്ചേക്കാം. അതുകൊണ്ട് തന്നെയാണ് എന്നെ കേൾക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഇത്തരം ബിസിനസ് സ്റ്റോറികൾ. അധികം ആരും പറയാത്തതാണെങ്കിലും, അധികം കാഴ്ചക്കാരുണ്ടാവുമോ എന്ന സംശയം എനിക്കുണ്ടെങ്കിലും ഞാൻ പറയാൻ തയ്യാറാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ പേരിലേക്ക് ഈ വീഡിയോ എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് എഴുതാം. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അതെല്ലാം ഉൾക്കൊണ്ട് അടുത്ത വീഡിയോ കൂടുതൽ നന്നാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ്. പറ്റുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മോത്തിലാൽ ഒസ്വാലിൽ ഒരു ഫ്രീ ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാൻ വേണ്ട ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. ഇറ്റ്സ് മീ അനുരാഗ്, signing off.